നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ജോർദാന്റെ സുരക്ഷിതമായിട്ടുള്ള ആകാശപാതയിലൂടെ ഏകദേശം 100 പോർ വിമാനങ്ങളാണ് ഇസ്രായേലിൽ നിന്ന് ഇറാനിലേക്ക് പുറപ്പെട്ടത്. മാത്രമല്ല, ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായ കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, മറ്റുള്ള സിവിലിയൻസിനൊന്നും തന്നെ യാതൊരു പരിക്കുകളുമൊന്നും ഈ ഒരു ആക്രമണത്തിൽ ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഇസ്രായേൽ പിന്തിരിയുകയും ചെയ്തു. ഏതായാലും കഴിഞ്ഞ ദിവസം ഇറാനെ ആക്രമിച്ച ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ പറത്തിയവരിൽ 2 വനിതാ പൈലറ്റുമാരുമുണ്ട്. ഇസ്രായേൽ പ്രതിരോധ സേനയാണ് ഇക്കാര്യം അറിയിച്ചത്. വനിതാ പൈലറ്റുമാർ ആക്രമണത്തിനായി പുറപ്പെടുന്ന ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിനു മുൻപും ഇത്തരത്തിൽ വനിതാ പൈലറ്റുമാർ പോർ വിമാനങ്ങൾ പറത്തുന്ന വീഡിയോ അടക്കം ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിലും 2 പോർ വിമാനങ്ങൾ പറത്തിയത് ഈ വനിതകളാണ്. ഇറാനിൽ ആക്രമണം നടത്തിയ 2 യുദ്ധവിമാനങ്ങളാണ് വനിതകൾ നിയന്ത്രിച്ചിരിക്കുന്നത്. ഇസ്രായേലിലെ ജനങ്ങളെ സംരക്ഷിക്കാനായി തങ്ങൾ എന്തും ചെയ്യുമെന്ന അടിക്കുറിപ്പോടെയാണ് IDF വനിതാ പൈലറ്റുമാർ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചിരിക്കുന്നത്. ആരുടെയും മുഖം വ്യക്തമാക്കാതെയാണ് ചിത്രങ്ങൾ പുറത്തുവിട്ടത്. ഇസ്രായേലിനെതിരെ ഇറാൻ ഈ മാസം ആദ്യം നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന്റെ തിരിച്ചടിയായാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത്. സൈനിക കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യമിട്ടുള്ള പ്രിസിഷൻ ആക്രമണമാണ് ഇസ്രായേൽ ഇറാനെതിരെ നടത്തിയതെന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തെ തുടർന്ന് ഇറാൻ, സിറിയ, ഇറാഖ് എന്നീ രാജ്യങ്ങൾക്ക് മുകളിലൂടെയുള്ള വ്യോമപാതകൾ 3 പൂർണ്ണമായി അടച്ചിരുന്നു. ഇസ്രായേലിലെ ആക്രമണത്തിൽ നേരിയ നാശനഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടായതെന്നാണ് ഇറാൻ പ്രതികരിച്ചത്. എന്നാൽ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തുവെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. തങ്ങൾ പ്രത്യാക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് ഇറാൻ പറയുന്നത്. പ്രകോപനം തുടർന്നാൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും ഇസ്രായേൽ ഇറാന് മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണം ഇരു രാജ്യങ്ങളും തമ്മിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന സംഘർഷം ഭീകരമായ ഘട്ടത്തിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനയാണ്. ഈ ആക്രമണത്തോടെ ഇറാനെതിരായ സൈനിക നീക്കം അവസാനിപ്പിച്ചെന്ന് പറയുന്നുണ്ടെങ്കിലും US പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം വൻ ആക്രമണത്തിന് ഇസ്രായേൽ കോപ്പ് കൂട്ടുകയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. അധികാര കൈമാറ്റത്തിന്റെ സമയം ഇറാനെതിരെ എത്ര കടുത്ത ആക്രമണം നടത്തിയാലും US ഇടപെടൽ ഉണ്ടാവില്ല എന്നതാണ് ഇസ്രായേൽ നീക്കങ്ങൾക്ക് പിന്നിലെ ഉദ്ദേശം. ഇറാന്റെ മണ്ണിൽ നിരവധി അട്ടിമറികളും കൊലപാതകങ്ങളും നടത്തിയിട്ടുള്ള ഇസ്രായേൽ ആദ്യമായാണ് ആക്രമണം നടത്തിയതെന്ന് സമ്മതിക്കുന്നത്. 1980 ഇറാഖുമായുള്ള യുദ്ധത്തിന് ശേഷം ഇറാനിൽ വിദേശ വ്യോമസേന നടത്തിയ ചുരുക്കം ചില ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തേത്. സുപ്രധാന ഘട്ടമാണെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ നീങ്ങുന്നതിനിടെ ഇസ്രായേൽ തിരിച്ചടി നൽകണോ എന്ന കാര്യത്തിൽ ഇറാന് കടുത്ത ആശയക്കുഴപ്പം നേരിടുന്നുണ്ട്. സ്വയം പ്രതിരോധിക്കാൻ ബാധ്യതയുണ്ടെങ്കിലും മേഖലയിൽ സമാധാനവും സുരക്ഷയും ഉറപ്പാക്കേണ്ടതുണ്ടെന്ന ഇറാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ആശങ്ക കുറച്ചിരിക്കുകയാണ്. എങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിഴൽ യുദ്ധം തുറന്ന ഏറ്റുമുട്ടലിലേക്ക് നീങ്ങിയിരിക്കുകയാണെന്നാണ് ബെർലിൻ ആസ്ഥാനമായ ഗവേഷണ സ്ഥാപനമായ യൂറോപ്യൻ കൌൺസിൽ ഓൺ ഫോറിൻ റിലേഷൻസിലെ ഇറാൻ വിദഗ്ധനായ എല്ലി ജിൻറമയ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ഇസ്രായേൽ നടപടികൾ ക്ഷണിച്ചു വരുത്തുന്നത് ഒഴിവാക്കാൻ ഈ ആക്രമണം തൽക്കാലത്തേക്ക് മറക്കാൻ ഇറാന് കഴിയുമെന്നും അവർ പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പിന്തിരിപ്പിക്കാൻ US കഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് ഇറാൻ. പക്ഷേ ഈ പിന്മാറ്റം US തെരഞ്ഞെടുപ്പ് വരെ മാത്രമേ നീണ്ടു നിൽക്കൂ. അതിനുശേഷം വീണ്ടും ഇറാൻ ആക്രമിക്കാനുള്ള സാധ്യതയേറെയാണെന്നും വ്യക്തമാക്കുന്നുണ്ട്.